അമ്മ കാണാമെന്ന മോചിതയെ വിഷമിക്കുന്നുണ്ട് എന്നെ പഴി പറയുന്നുണ്ട് ഞാൻ എന്തൊക്കെയോ മനപൂർവ്വം മൂടി വെക്കുന്നെന്നും പറയുന്നുണ്ട് ഈ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ എനിക്ക് ഉടനെ പറയേണ്ടി വരും എടുത്തു ചാടി ഒന്നും വേണ്ട ശരത്തിനോട് ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മളൊക്കെ പറഞ്ഞു കഴിഞ്ഞു അയാൾ ആ വഴിക്ക് വരികയാണെങ്കിൽ സത്യം മൂടി വെക്കുന്നതാണ് നല്ലത് അതല്ല ശരത്ത് ഭാര്യ മകളെയും വേണമെന്ന് വാശി പിടിക്കുകയാണെങ്കിൽ അയാൾ അയാളുടെ വഴിക്ക് പോട്ടെ ജോസും ശരത്തും തമ്മിൽ കാണട്ടെ അവർ തമ്മിൽ സംസാരിച്ച് ഇതിനൊരു പരിഹാരം കാണട്ടെ ജോസ് സാറിന് ചില സംശയങ്ങളൊക്കെ ഉണ്ട് പലരും വിദുരസുര ജീവിച്ചിരുമണെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ അതിന്റെ ഒരു കാര്യമാണ് എന്റെ അടുത്ത് കാണിക്കുന്നത് ആരും സാറിന്റെ ഒപ്പം നിന്നില്ലെങ്കിലും ഞാൻ നിൽക്കേണ്ടതല്ലേ അങ്ങനെ നിൽക്കാത്തതാണ് സാറിന്റെ പ്രശ്നം രോഹിണിയോടും ജോസാറുമായിട്ട് അധികം അടുപ്പം വേണ്ടെന്ന് അവിടെ പറയാം ഇവിടെ ശരത് സാറിന്റെ അടുത്ത് നാട് വിട്ടു പോകാനും തൽക്കാലം ആ രീതിയിൽ മുന്നോട്ട് പോയേ പറ്റൂ വീടിനകത്ത് വെറുതെ ഇരുന്നപ്പോ ഒരു മുഷിച്ചില് അപ്പൊ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ നിനക്ക് നിന്നെ നാട്ടിലേക്ക് പോകണമെന്നുണ്ടോ അല്ല നിന്റെ പെണ്ണ് പോലും എന്റെ മനസ്സറിയുന്നുണ്ട് എന്നിട്ടും നിനക്കതിന് കഴിയുന്നില്ല അതുകൊണ്ട് മോചിത് ഇവിടെ നിന്നോട്ടെ നിനക്ക് വണങ്ങി പോവാ വേറൊന്നും കൊണ്ടല്ല പരസ്പരം കാണാൻ ഒരു ബുദ്ധിമുട്ട് നിന്നെ കാണുമ്പോൾ തന്നെ എനിക്ക് കലി വരുന്നു ഒരു പെണ്ണായ മോചിത രോഹിണിക്കൊപ്പം നിന്നാൽ പോലും എനിക്ക് ഇത്ര ദേഷ്യം തോന്നില്ല എന്നാ ഇവിടെ ആ കുട്ടി പോലും കൂടെ നിൽക്കുമ്പോഴാ നിന്റെ ഒരുമാതിരി പൊട്ടം കളി അത് സഹിക്കാൻ പറ്റിയല്ലടാ സമ്മതിച്ചു തരാൻ പറ്റത്തില്ല എന്റെ അവസ്ഥ എനിക്ക് അറിയുള്ളൂ സാറേ എന്തവസ്ഥയാടാ സ്നേഹിക്കുന്നവനെ പിന്നീന്ന് കുത്തുന്നാണോ നിന്റെ അവസ്ഥ അതിനെ സഹിക്കാൻ പറ്റത്തില്ല അതുകൊണ്ടാ പറഞ്ഞത് പൊക്കോളെ സാർ മനസ്സോടെ അല്ലാതെ പറയുന്നതെന്ന് എനിക്കറിയാം അങ്ങനെ ചിന്തിക്കണ്ട സ്നേഹിക്കാത്തവന് ഹൃദയം തരാത്തവന് മറ്റുള്ളവർ വെറുക്കും അങ്ങനെ ഒരു വെറുപ്പ് തന്നെ എനിക്ക് നിന്നോട് ഇനി അത് കൂടിക്കൂടി വരും അതൊഴിവാക്കാൻ നീ ഇവിടുന്ന് പോകുന്ന നല്ലത് എടാ നിന്റെ പെണ്ണ് പോലും നിന്നെ വിമർശിക്കുന്നില്ല ഈ വിഷയത്തില് എല്ലാവരും ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോ നിനക്ക് മാത്രം എന്താ മാറി ചിന്തിക്കാൻ പറ്റത്തെ എന്റെ വേദന എന്താണെന്ന് എന്നെങ്കിലും ഒരു ദിവസം സാറ് തിരിച്ചറിയും അതുവരെ കാത്തിരിക്കേ നിവർത്തിയുള്ളൂ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുമ്പോൾ ഇഷ്ടപ്പെടാത്തവര് ഈ വീട്ടിൽ താമസിക്കാത്തത് നല്ലത് മുഖത്തോട് മുഖം നോക്കുമ്പോൾ ഇഷ്ടപ്പെടാത്തത് സാറിന് എനിക്കിപ്പോഴും സാറിന് ജീവന അല്ല ഇനിയിപ്പോ എല്ലാം തുറന്ന് സംസാരിക്കാതിരിക്കുന്നത് ശരിയല്ല പറയേണ്ടത് പറയണം നമ്മൾ രണ്ടു തവണ വിവാഹിതരായി ആദ്യത്തെ ഒരു ഡ്രാമയായിരുന്നു എന്നാൽ രാഖിയുടെ മരണശേഷം ഞാൻ ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഒന്നിച്ചത് സീരിയസ് ആയിട്ടായിരുന്നു പക്ഷേ ഞാൻ ഒരിക്കലും തനിക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്തിട്ടില്ല ഇപ്പൊ അമ്മച്ചി നിർബന്ധിക്കുന്നതുകൊണ്ട് മാത്രമല്ല ഈ ദാമ്പത്യം എന്നൊക്കെ പറയുമ്പോൾ ആണിനും പെണ്ണിനും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ
ഒരു കുഞ്ഞിനെ പറ്റിയൊക്കെ ചിന്തിക്കാവുന്നേ ഉള്ളൂ. അതിൽ ഒരു അപാകതയൊന്നും ഞാൻ കാണുന്നില്ല. പലരും ഒളിഞ്ഞും തെളിഞ്ഞും തന്നോട് ഇതേപ്പറ്റി സംസാരിച്ചു. അമ്മച്ചിയാണെങ്കിലോ ഒരു മറയും ഇല്ലാതെ പറയേണ്ടതൊക്കെ പറഞ്ഞു. എന്നിട്ടും ഒന്നും മനസ്സിലായില്ലെന്ന് കരുതാൻ വയ്യ. വിവേകമുള്ളൊരു പെൺകുട്ടിയെ പോലെ താൻ ചിന്തിക്കണം. നമുക്കിടയിൽ ഒരു കുഞ്ഞു വേണമെന്ന് ഞാൻ പറയുന്നത് എന്റെ സ്വാർത്ഥതയാണെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, അത് സാറിന്റെ അവകാശമോ? അങ്ങനെ ഇനി എന്തുകൊണ്ട് രോഹിന് അനുകൂലമായിട്ട് ചിന്തിക്കുന്നില്ല? എല്ലാം മനസ്സിന്റെ പ്രശ്നമാണ് സർ. ഇനി ഇത് മാറ്റാൻ സമയമായി. രോഹിണിയിൽ എനിക്കൊരു കുഞ്ഞു വേണം. ഇത്രയും നാളും മുഖത്ത് നോക്കി പറയാത്തത് ഇന്ന് പറയാനുള്ള ധൈര്യം കിട്ടി. ഞാനിത് പറയുമ്പോഴെങ്കിലും താനിത് കുറച്ചും കൂടി സീരിയസ് ആയിട്ട് ചിന്തിക്കുന്ന വിശ്വാസം. അങ്ങനൊരു കുഞ്ഞ് നമുക്കിടയിൽ ഇല്ലെങ്കിൽ നമ്മുടെ ബന്ധം അലസിപ്പിരിഞ്ഞു പോകുന്ന എനിക്ക് ഭയമുണ്ട്. അങ്ങനൊരു ഭയം ഏതായാലും എനിക്കില്ല. സാഹചര്യങ്ങൾ മാറി മറയാം. ഇന്ന് ഈ ആത്മവിശ്വാസം കാണിക്കുന്ന രോഹിണിയുടെ മൈൻഡ് നാളെ ഇതാവണമെന്നില്ല. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ മാറാൻ കഴിയുന്ന വിശ്വാസം. അങ്ങനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്ന ഒരു പെൺകുട്ടിയാണ് ഞാനെന്ന് സാറിന് തോന്നിയിട്ടുണ്ടോ? ചില സംഭവങ്ങൾ മനസ്സിനെ പിടിച്ച് കുലുക്കുമ്പോ ആരും മാറും. അതിൽ തെറ്റൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അപ്പൊ അവർ പറയുന്നതായിരിക്കും ശരി. അവരുടെ ന്യായങ്ങൾക്കൊപ്പേ എല്ലാവരും നിൽക്കൂ. സാറിന്റെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മുന്നോട്ടുള്ള ജീവിതത്തെ ഭയത്തോടെ കാണുന്ന ഒരാളുടെ ആശങ്ക അതെനിക്കിപ്പോ ഒരുപാടുണ്ട്. നാളെ ഈ ബന്ധം നിലനിൽക്കുമെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അങ്ങനൊരു സംശയം എനിക്കില്ലെന്നാ ഞാൻ പറഞ്ഞത്. പിന്നെ അങ്ങനെ സംഭവിക്കാൻ പാകത്തിന് എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സാറിന് എന്നോട് പറയാം. അല്ലാതെ എങ്ങും തൊടാതെ സംസാരിച്ചാ ഒന്നും മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ടാണ് അമ്മച്ചി ഉൾപ്പെടെ ആരും ഇടനിലക്കാരാക്കാതെ പറയേണ്ടത് ഞാനങ്ങ് പറഞ്ഞത്. ഒരു കുഞ്ഞും കൂടി, അത് നമുക്ക് വേണം. ഞാൻ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ രോഹിണിക്ക് ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് എനിക്കൊന്നും വേണ്ട. പക്ഷെ ഒരു കുഞ്ഞ്, അതിനുള്ള സന്മനസ്സെങ്കിലും രോഹിണി കാട്ടണം. ചേച്ചി, എനിക്കറിയാം ചേച്ചി ആകെ വിഷമത്തിലാണെന്ന്. ഇവിടെ ന്യായത്തിന്റെ ഭാഗത്തല്ലേ നിൽക്കാൻ പറ്റൂ ചേച്ചി. വിവാഹം കഴിഞ്ഞ് ആണിനും പെണ്ണിനും ചില കടമകളൊക്കെ ഉണ്ട്. അതറിഞ്ഞവർ പ്രവർത്തിച്ചേ പറ്റൂ. ഇവിടെ പുറത്തുനിന്ന് നോക്കുന്ന ആർക്കും മനസ്സിലാകും ചേച്ചിയുടെ ഭാഗത്താ തെറ്റെന്ന്. ജോസ് മോളോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്തോ പറഞ്ഞിട്ടുണ്ട്, അത് മുഖം കണ്ടാ അറിയില്ലേ. ഇതുവരെ ഞങ്ങളെ കൊണ്ടായിരുന്നു മോളോട് ഓരോന്ന് പറയിപ്പിച്ചത്. എന്നാ ഇന്ന് അതിന് മാറ്റം വന്നു. പറയേണ്ടത് പറയുമെന്ന് എന്നെ അറിയിച്ചിട്ടാ മോളുടെ മുറിയിൽ വന്നത്. മോക്കറിയാലോ, ഇത്രയും നാൾ കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞ് നിന്നവനാ. എന്റെ മുട്ടുകുത്തി പ്രാർത്ഥന കാരണമാ മോളെ കാണാനിടയായത് നിങ്ങൾ ഒന്നിച്ചതും. കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയോട് അവളുടെ കെട്ടുവനൊരു കുഞ്ഞിനെ വേണമെന്ന് ആവശ്യപ്പെടുന്നത് ഗതികേടാ. മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നതോ അതിലും വലിയ നാണക്കേട്. പിന്നെ ഒരു നിവൃത്തിയില്ലാത്തോണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എത്രയും പെട്ടെന്ന് ചേച്ചിയും ജോസാറും നല്ലൊരു സൈക്യാട്രിസ്റ്റിനും പോയി കാണണം. മനസ്സിനകത്ത് വേരുറച്ചു പോയ ചിന്തകളെ മാറ്റിയെടുക്കാൻ ഒരു ഡോക്ടറെ കൊണ്ട് സാധിക്കും. നോക്കാം.
മോള് ഈ രീതിയിലൊക്കെ പറയുന്നുണ്ട്. മോളുടെ കെട്ടിയോനോ ഒരു തരത്തിലും ഇതിന് അനുകൂലിക്കുന്നില്ല. അവൻ പറയുന്നത് ഇപ്പൊ ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കേണ്ടെന്നാ. അവൻ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലാത്തതാ. എല്ലാരും കൂടെ ഒരുപോലെ പറഞ്ഞാലേ എന്റെ ആശ നടക്കൂ. റോസ് ഇന്നേ വരെ ആരോടും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ആരെയും ഒന്നിനു വേണ്ടി നിർബന്ധിച്ചിട്ടുമില്ല. പിന്നെ ഇങ്ങനെ ഒരു കാര്യം ആയിപ്പോയത് കൊണ്ട് അവൻ രോഹിണി മോളെ ശല്യം ചെയ്യുന്നത്. എനിക്കറിയാം മച്ചി, എന്റെ ഭർത്താവിന്റെ സ്വഭാവം എനിക്കും പിടിക്കാതിരിക്കുക. ഇങ്ങനൊന്നും ചിന്തിക്കുന്ന കൂട്ടത്തിലായിരുന്നില്ല. പിന്നെ എന്തു പറ്റിയോ എന്തോ? അവന്റെ ഉള്ളിൽ എന്താണെന്ന് മോള് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരുപാട് പറഞ്ഞു നോക്കി, രക്ഷയൊന്നുമില്ല. ഒരു കാര്യം ഉറപ്പാ അമ്മച്ചി, അങ്ങേരെന്തൊക്കെയോ ഭയക്കുന്നുണ്ട്. എന്റെ ഭർത്താവ് ഇപ്പോ ഒരു അപൂർവ വസ്തുവല്ലേ, അപ്പൊ പിന്നെ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാ നോക്കേണ്ടേ? ജോസാറ് രോഹിണി ചേച്ചിയോട് നേരിട്ട് പറഞ്ഞു കഴിഞ്ഞു അദ്ദേഹത്തിന്റെ ആവശ്യങ്ങള്. ഇവിടെ ഒരാള് മാത്രം ഇപ്പോഴും രോഹിണി ചേച്ചിയെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞൊക്കെ 100% സത്യ. രോഹിണിക്ക് ഇപ്പൊ അങ്ങനെ ഒരു മനസ്സുണ്ടായത് നല്ല കാര്യമാണെന്നാ എന്റെ അഭിപ്രായം. എന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നേ? രോഹിണി ഒരിക്കൽ കൂടി അമ്മയായിട്ട് സത്യങ്ങൾ അറിഞ്ഞ പ്രശ്നമാ മോചിതേ. ഇങ്ങനൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നുണ്ടല്ലോ, എന്ത് സത്യം അറിയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ഈ പറയുന്നേ? എന്താ നിങ്ങളുടെ മനസ്സിൽ? അതേപ്പറ്റി ചോദിക്കുമ്പോ മാത്രം മുഖം തിരിച്ചു കളയും. അങ്ങനെ രോഹിണി ചേച്ചിയെ വിഷമിപ്പിക്കുന്ന കാര്യം ഒന്നും ഇല്ലാന്നാ എന്റെ വിശ്വാസം. അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഞാനും ചിന്തിച്ചോണ്ടിരുന്നത്. നീ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോ ജോസാറിന്റെ അമ്മച്ചിന്റെ അടുത്തൊക്കെ എനിക്ക് നിന്നെക്കാളും കടപ്പാടുള്ള കൂട്ടത്തില്. അങ്ങനെയുള്ള ഞാനാണ് സാറിനെ അനുകൂലിക്കാൻ നിൽക്കുന്നത്. അങ്ങനെ അനുകൂലിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല ഞാനിപ്പോ. എന്നോട് നരേട്ടന് ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടോ? അത് ഞാൻ പറയണോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. അങ്ങനെ ഒരു സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോടെല്ലാം പറഞ്ഞേനെ. പറയല്ലോ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ രോഹിണിക്ക് വിശേഷം ഉണ്ടെന്ന് പറഞ്ഞ ആ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് ഇപ്പൊ നമ്മൾ ചിന്തിക്കാത്ത പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല നരേട്ട. ഇപ്പൊ ഞാൻ മാത്രമല്ല മനസ്സിലാക്കിയാ മതി. ചേച്ചി കുറ്റം പറഞ്ഞിട്ട് എന്താണ് ആ കാര്യം? സ്വന്തം ഭാര്യയുടെ പോലും സത്യം പറയത്തില്ല. താണേ അവരായതുകൊണ്ടാണ് എന്റെ കൂടെ പിടിച്ചിരിക്കുന്നത്. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ കളഞ്ഞിട്ട് പോയനാണ്. ഭാര്യ ഭർത്താവിനെ മടുത്തു തുടങ്ങി പറഞ്ഞു കഴിഞ്ഞു. ചേച്ചി മാത്രമല്ല ഞാനും അടുത്തു തുടങ്ങിയാണെന്നെ. എനിക്ക് ഈ ലോകത്ത് വിശ്വസിക്കാവുന്ന ഒരു സുഹൃത്ത് നീയാ. അതുകൊണ്ട് നിന്നോട് ഞാൻ പറയാനുള്ളത് പറയാൻ പോവുക. കേട്ടത് അതുപോലെ മനസ്സിൽ വച്ചേക്കണം. അണ്ണം പറയരുതെന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം ഞാൻ വേറെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ അതുകൊണ്ടാ സ്വസ്ഥത പോയതുകൊണ്ടാ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. വിദുരസുര മരിച്ചു, പക്ഷേ ശരത്ത് മരിച്ചിട്ടില്ല. മനസ്സിലായില്ല, രണ്ടും ഒരാളല്ലേ? അണ്ണ ആയിരുന്നെങ്കിൽ നന്നായനെ. എങ്കിൽ എനിക്കിങ്ങനെ എരിഞ്ഞുകൊണ്ട് കിടക്കുന്ന കാര്യമില്ലായിരുന്നു. ഇവിടെ കഥ മാറിപ്പോയടാ. വിദുരസുര അല്ല ശരത്ത്. ഇവിടെ കഥ മാറിപ്പോയടാ. വിദുരസുര അല്ല ശരത്ത്. സുരേ രോഹിണി കുന്നു, അവ മരിച്ചു കഴിഞ്ഞു. ഇപ്പൊ ജീവിച്ചിരിക്കുന്നത് രോഹിണിയുടെ യഥാർത്ഥ ഭർത്താവ് ശരത്താ. അണ്ണ അണ്ണ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എടാ രോഹിണി സ്നേഹിച്ചിരുന്ന രോഹിണിയുടെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്. ലച്ചുമോളുടെ അച്ഛൻ ശരത്തും വിദുരസുരയും രണ്ടും രണ്ടാ. അവര് തമ്മിൽ സാമ്യമുള്ളത് കൊണ്ട്
വിദുരസുര ആൾമാറാട്ടം നടത്തിയതാ. തേഞ്ഞല്ലാണ്. എടാ, ഈ ശരത്ത് ജോസാറിനെ പോലെ തന്നെ മാന്യനാ. ഭാര്യയും മോളെയും ചങ്കിനകത്ത് തന്നെ കൊണ്ടുനടക്കുന്ന ആളാ. എന്ന് കരുതി രോഹിണി അങ്ങേരും തമ്മിൽ എനിക്ക് ഒന്നിപ്പിക്കാൻ പറ്റുമോ? അത് ജോസാറിനോട് ചെയ്യുന്ന നന്ദികളല്ലേ. അണ്ണാ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ ശരസാറിന്റെ നിലപാടെന്താ? അയാൾക്ക് ഭാര്യ അല്ലെങ്കിൽ മകളെങ്കിലും വേണോന്ന്. പിന്നെ ഒരു തരത്തിൽ പറഞ്ഞു നിർത്തിയിരിക്കുക. ഇനി നീ പറ, ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? ജോസാറ് നല്ലവൻ, ശരസാറും അങ്ങനെ തന്നെ. ഇവിടെ എല്ലാം അറിഞ്ഞുകൊണ്ട് രണ്ടുപേരുടെ ഇടയിൽ കിടന്ന് ബന്ധമുണ്ടിരിക്കുക. ഞാൻ ശരസാറിന് മുന്നിൽ പോയി നിൽക്കാൻ പറ്റുന്നില്ല, ജോസാറിന് മുന്നിലും പോയി നിൽക്കാൻ പറ്റുന്നില്ല. അതിനിടയിലാ മോചിത ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഞാൻ എന്ത് വേണോടാ കൂട്ടാ? എന്റെ മനസ്സിലുള്ളത് പറയാത്തോണ്ട് നിനക്ക് വലിയ കുത്തലായിരുന്നല്ലോ. ഇനി നീ പറ, എന്ത് ചെയ്യാൻ പറ്റുമെന്ന്? ഒന്നും ചെയ്യാൻ പറ്റില്ല. വരുന്നത് വരുന്ന പോലെ വരട്ടെ എന്ന് കരുതാൻ പറ്റും. അണ്ണ ഇതിൽ ആരുടെ ഭാഗത്ത്? രണ്ടുപേരുടെയും കൂടെയാണെന്ന് അറിയാം, എങ്കിലും അതല്ലല്ലോ. ഒരാളോട് കുറച്ച് കൂടുതൽ സഹതാപം കാണുമല്ലോ, അതാരോടാ? ശരസാറിന്റെ അവസ്ഥ വളരെ ദയനീയമാടാ. ജോസാറിനെ അങ്ങനെ തന്നെയാ. ചെക്കത്താന് കടലിൽ നടക്ക, ഇപ്പൊ കൈകാലത്ത് അടിച്ചോണ്ടിരിക്കുക. പിന്നെ അറപ്പും വെറുപ്പും ഉള്ളവളെ പോലെയാ രോഹിണി ഇപ്പിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അങ്ങനൊന്നും കരുതണ്ട, എന്റെ മനസ്സെന്താന്ന് നോക്കണ്ട. ദാമ്പത്യത്തിൽ പങ്കാളിയുടെ ഇഷ്ടമില്ലാതെ ഒന്നും ചെയ്യുന്നത് ശരിയല്ല. അത് സ്വഭാവത്തിൽ വൈകല്യമുള്ളവന്റെ രീതിയാ അല്ലേ? ഞാൻ എന്ത് പറയാനാ? മോള് നന്നായിട്ട് ഭയന്നിട്ടുണ്ട്. ഞാൻ മോളെ ഒന്ന് ഉറക്കട്ടെ. ആലോചിച്ചു കൂട്ടുന്നത് എന്റെ കാമുകിനെ പറ്റിയാണോ? നിനക്ക് അങ്ങനെ ഒരു കാമുകയില്ലെന്ന് എനിക്കറിയാം. ഇപ്പൊ അതിൽ കുറ്റബോധം തോന്നുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും ഒക്കെ വേണമായിരുന്നു. തല്ലിയും കൊന്നും നടന്നൊരു തല്ലിപ്പൊളിയെ വിവാഹം കഴിച്ചുപോയി. അയാൾ നന്നായി എന്നും പറഞ്ഞു. എന്ത് വേണമെങ്കിലും പറഞ്ഞോ, നിന്നെ വിഷമിപ്പിക്കാൻ ഞാനില്ല. പിന്നെ ഇപ്പൊ ചെയ്യുന്നതോ? ഞാനൊരു അമ്മയാവാൻ പോവാണെന്ന് അറിഞ്ഞപ്പോ അരികെ തന്നെ ഉണ്ടായിരുന്നു ഏത് നേരവും. ഇപ്പോഴോ എനിക്ക് കഴിക്കാനുള്ള മരുന്നിനെ പറ്റി പോലും ചിന്തിക്കുന്നില്ല. അത് അത് രോഹിണി അമ്മച്ചിയൊക്കെ ഉള്ളത് കൊണ്ടാ ഞാൻ. അപ്പൊ ഡെലിവറി കഴിഞ്ഞ ശേഷവും കുഞ്ഞിനെ അവര് തന്നെ നോക്കട്ടെ. എന്തിനാ ഇങ്ങനെ ഒരു ബന്ധം എന്ന് ഞാൻ ആലോചിക്കുക. നമ്മുടെ ബന്ധം നിലനിൽക്കും മോചിതേ, മറ്റു ചിലര് തമ്മിൽ പിരിയുന്ന എന്റെ സംശയം. ആരായി മറ്റു ചിലര്? അത് അങ്ങനെ ചിലരുണ്ടെന്ന് കൂട്ടിക്കോ.
പറയേണ്ടത് പറയണമെന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ഭാര്യയോട് പറയാൻ പറ്റാത്ത രഹസ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ ആ ബന്ധം നിലനിൽക്കില്ല. നന്നായി കഴിയുന്നൊരു കുടുംബം, അവർക്കിടയിലേക്ക് ഒരു പുരുഷൻ വരുന്നു. ആരുടേതാണ് ആ കുടുംബം, ആരാ പുരുഷൻ, അത് ഇതുവരെ പറഞ്ഞിട്ടില്ല. സമയവും സന്ദർഭവും വരും, അപ്പൊ പറയാം. അത്രയും നാള് നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ കടിച്ചു തൂങ്ങുന്നു കരുതണ്ട. നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. നിങ്ങൾ എന്നെ ഒന്ന് മനസ്സിലാക്ക്. നിങ്ങളുടെ കുഞ്ഞിനെ പറ്റിയെങ്കിലും ഒന്ന് ചിന്തിക്ക്. ആ കുഞ്ഞ് ആരോഗ്യത്തോടെ ജനിക്കണമെങ്കിൽ അതിന്റെ അമ്മയ്ക്ക് സന്തോഷം വേണമെന്ന് ചിന്തിക്ക്. എന്റെ മരണപ്രാള എനിക്കറിയാവും. ദയവ് ഇത് നീ സംസാരം ഒന്ന് നിർത്തു മോചിതേ. മനപ്രയാസമുള്ളവന് നല്ല ഉറക്കം കിട്ടത്തില്ലടാ. നാളെ എന്ത് നാശങ്ങളുള്ളവന് സ്വസ്ഥമായി ഉറങ്ങാൻ പറ്റത്തില്ല. രോഗിനെ പോലും ചോദിക്കുന്നു എനിക്ക് എന്താ പറ്റിയെന്ന്. തന്റെ വേദനകൾ എനിക്ക് മനസ്സിലാവും, പിന്നെ എന്നെ മനസ്സിലാക്കാനും അറിയാനും തനിക്ക് എന്താ പ്രയാസം.